ഒരു മഹാനാണ് സുരേന്ദ്ര സാർ. അനവധി കാലമായിട്ട് എനിക്ക് നേരിട്ട് കൃത്യമായിട്ട് അറിയുന്ന ആളായതുകൊണ്ട് അദ്ദേഹം കലയും സാഹിത്യവും സ്പോർട്സും എന്ന് വേണ്ട നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന സാധാരണ കാണുന്ന കലാരൂപങ്ങൾ വരെ ശ്രദ്ധിക്കപ്പെടുകയും അതെല്ലാം വിലയിരുത്തുകയും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്താണ് എന്ന് കൃത്യമായി ഓരോരുത്തരുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് പതിയാനും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അദ്ദേഹത്തിനോട് ഈ ട്രസ്റ്റിൻ്റെ പേരിൽ ഞാൻ തുടക്കത്തിൽ തന്നെ എൻ്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി അർപ്പിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് ഈ യോഗത്തിലെ അധ്യക്ഷൻ എൻ്റെ പ്രിയ സുഹൃത്തും ബാല്യകാല സുഹൃത്തും എന്ന് തന്നെ പറയട്ടെ, മദ്ദളവാദന രംഗത്തെ ഇന്നത്തെ ഏറ്റവും ശ്രദ്ധേയനായ നമ്മുടെ ചെറുപ്പശ്ശേരി ശിവാശ. ഇവിടെ വരാമെന്ന് ഏറ്റിരുന്ന ഒന്ന് രണ്ട് പേരൊന്നും ഇവിടെ എത്തിയിട്ടില്ല, എങ്കിലും അവരുടെ മനസ്സ് ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം അത്രയും ലളിതമായ രീതിയിൽ നടത്തുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. പക്ഷെ കലാമണ്ഡലം കൂത്തമ്പലത്തിൽ ഒരു നേരമെങ്കിലും ഈ മഹാനായ കലാകാരൻ്റെ പരിപാടി നടത്തണം, ഒരു അനുസ്മരണ യോഗം നടത്തണമെന്ന് ഞങ്ങൾക്ക് അതിയായ മോഹമുണ്ടായിരുന്നു. കലാമണ്ഡലം ഭരണസമിതിയുമായി ബന്ധപ്പെട്ടു, അവരും അതിന് സ്വാഗതം ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ ഈ ചടങ്ങ് ഈ കൂത്തമ്പലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് 12 കൊല്ലമായിട്ടും 12 കൊല്ലം വാർഷികവും 1 കൊല്ലം തുടക്കത്തിൽ അതിഹേമമായിട്ട് തുടങ്ങുകയും അങ്ങനെ പറഞ്ഞു വരുമ്പോൾ 13 പുരസ്കാരങ്ങളും 12 വാർഷികാഘോഷങ്ങളും ഞങ്ങൾ ഈ ചുരുങ്ങിയ സമയങ്ങളെ കൊണ്ട് നടത്തി, അല്ലെങ്കിൽ നടത്താനുള്ള സാഹചര്യം ഞങ്ങൾക്കുണ്ടായി. അതിന് വില്ലുവാദ്രിനാഥനോടും നെല്ലുവായത്തേവരോടും എല്ലാവരും ഭഗവാന്മാരോടും ഞാൻ വീണ്ടും വീണ്ടും എന്താണ് പറയേണ്ടത് എനിക്കറിയില്ല, അവരുടെ എല്ലാം പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എൻ്റെ ഗുരുവിൻ്റെ വിഷയത്തിലേക്ക് കടക്കട്ടെ. 1958 ഞാൻ കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥിയായി വരുന്നത്. കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥിയായി വരുന്നതിന് 3 കൊല്ലം മുമ്പ് തന്നെ കഥകളി രംഗവുമായി ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അന്ന് ഞാൻ കഥകളി വേഷക്കാരനാണ്. കലാലയം നിന്നു, പെൺകുട്ടികൾ നിർത്തി, ഞങ്ങൾ 4 ആൺകുട്ടികൾ ബാക്കിയായി. അതിൽ ഞങ്ങളെ എന്നെയും കോട്ടയ്ക്കൽ ചന്ദ്രശേഖരവാര്യരെയും PSP നാട്യസംഘത്തിൽ എടുക്കാമെന്ന് അവരും വേണ്ടിയിരുന്നു. ഒരാള് പേരൂർ ഗാന്ധി സേവാ സദനത്തിലേക്കും പോയി. അങ്ങനെ വന്നപ്പോൾ കൂട്ടുകാർ മുഴുവൻ ഈ രീതിയിൽ തിരിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ സ്കൂളിൽ പോകണമെന്നുള്ള തോന്നലോ, സ്കൂളിൽ പഠിക്കാൻ വലിയ മോശക്കാരനായിരുന്നില്ല. ഒരുപക്ഷെ ഞാനും പഠിച്ച ഒരു 10ാം ക്ലാസ് വരെയൊക്കെ പഠിച്ച് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്ത് വല്ല കോയമ്പത്തൂർ മില്ലുകളിലോ അല്ലെങ്കിൽ അതുപോലുള്ള അഹമ്മദാബാദിലെ മില്ലുകളിലോ ഒരു ടൈപ്പിസ്റ്റ് ആയിട്ടെങ്കിലും കയറിക്കൂടുന്നതാണ് ഞങ്ങളുടെ കുടുംബത്തിലെ പൊതുവിലുള്ള പാരമ്പര്യം. ഏതായാലും അതൊന്നും ഉണ്ടായില്ല. കഥകളിയിലേ ഞാൻ ജീവിക്കും, അത് തിരശീല പിടിക്കുകയാണെങ്കിൽ പോലും അതേ ഉള്ളൂ എന്നുള്ള ആ ഉറപ്പിൽ ഞാൻ ഇവിടെ കോട്ടയ്ക്കിൽ എന്തുകൊണ്ട് കിട്ടിയില്ല എന്നുള്ളതിനും ഒരു കൃത്യതയുണ്ടായിരുന്നു. അന്ന് സദനത്തിൽ നിന്നും ശംഭു എമ്പ്രാന്തിരിയും മാങ്ങോട് കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ചെണ്ട ആശൻ രണ്ടുപേരും ഇന്നില്ല, അവർ രണ്ടുപേരും സദനത്തിൽ നിന്ന് കോട്ടയ്ക്കിലേക്ക് വന്നു. കോട്ടയ്ക്കിലെ കലാമണ്ഡലം പോലെ കൂടുതൽ കുട്ടികളെ എടുക്കുന്ന ഒരു പാരമ്പര്യമില്ല, 2 കുട്ടി. ഇതാണ് അവിടുത്തെ വേഷത്തിന് എടുക്കുന്ന രീതി. അങ്ങനെ ചെണ്ടാമത്തങ്ങളെല്ലാം ഓരോരുത്തരെ. അപ്പോൾ 2 കഴിഞ്ഞ് 3 കുഞ്ചുനായരാശാനാണ് അവിടുത്തെ അന്നത്തെ പ്രധാന ആശാൻ. ഏതായാലും അത് സാധിച്ചില്ല. ശംഭുവെമ്പ്രാന്തി അപ്പോഴേക്കും 3-4 കൊല്ലങ്ങളായിരുന്നു. അദ്ദേഹത്തിനെ അവിടെ എടുത്തു. പിന്നെ ഒരാൾക്ക് ചാൻസ് ഉള്ളൂ, ചന്ദ്രശേഖരവാര്യരെ അവിടെ വിദ്യാർത്ഥിയായിട്ടെടുത്തു. പിന്നീട് എന്തു ചെയ്യണം എന്നുള്ള നിലയിൽ വന്നപ്പോഴാണ് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയൊരു ഇത് നടക്കുന്ന കാലമാണ്.
പട്ടാമ്പി എം എൽ എ ആയിരുന്ന ഇ പി ഗോപാലനാണ് ഈ സജഷൻ വെച്ചത്. കലാമണ്ഡലത്തിൽ നമുക്കൊന്ന് നോക്കാം. അങ്ങനെ കലാമണ്ഡലത്തിൽ വന്നു. ചെണ്ടയ്ക്കും മദ്രത്തിനും ഓരോ ഒഴിവുണ്ട്. വേഷത്തിനുള്ള കുട്ടികളെ എടുക്കൽ കഴിഞ്ഞിരിക്കുന്നു. എം ബി എസ് ഒക്കെ തുടങ്ങിയതൊക്കെ ആ കൊല്ലത്തിലാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏത് വേണം എനിക്കറിഞ്ഞുകൂടാ, ചെണ്ട വേണോ മദ്രം വേണോ, മദ്രത്തിന്റെ ഒരു ഭാഗം കറുപ്പാണെന്നോ ഒരു ഭാഗം വെളുപ്പാണെന്നോ എന്തുപോലും എനിക്കറിയില്ല. 11 വയസ്സാണ് പ്രായം, എന്തായാലും വേണ്ടില്ല. അങ്ങനെ മദ്രത്തിന് ചേർന്നു. എന്നെ ഇന്റർവ്യൂ ചെയ്ത് എടുക്കുന്നത് എന്റെ ഗുരുനാഥൻ, അതിവിടെ പറയാതിരിക്കാൻ നിർത്തില്ല, അതുകൊണ്ട് പറയാം. ഒരു വട്ടം വെച്ച് കലാശം എടുപ്പിച്ചുകൊണ്ടാണ് ഞാൻ എന്റെ പുസ്തകത്തിൽ അത് സൂചിപ്പിച്ചത്. ഈ വട്ടം വെച്ച് കലാശം താളമുണ്ടോവെന്ന് അറിയാനും കഥകളി എവിടം വരെ പഠിച്ചിട്ടുണ്ടോ അറിയാനും നാളെ ഇത് കഴിഞ്ഞ് കൈയൊക്കെ വേദനിക്കാൻ തുടങ്ങിയാൽ ഇയാൾ ഇത് നിർത്തി വീണ്ടും കഥകളി വേഷത്തിലേക്ക് എന്നെ പോകുമെന്നറിയാനോ എന്തോ അറിഞ്ഞുകൂടാ. ഞാൻ ഉറപ്പിച്ചു മദ്ദളമേ ഉള്ളൂ. അങ്ങനെ മദ്ദളം വിദ്യാർത്ഥിയായി ആ മഹാനായ ഗുരുവിന്റെ കീഴിൽ ദക്ഷിണ കൊടുത്ത് 1958 സെപ്റ്റംബർ 18 കന്നി 2 ആ ദിവസമാണ് ഞാൻ ആദ്യമായി കലാമണ്ഡലം അപ്പുകുട്ടി പൊതുവാളാശാനെ നേരിട്ട് കാണുന്നതും സംസാരിക്കുന്നു. അന്ന് ആശാന്റെ കുട്ടികളൊക്കെ ഇവിടെ മുമ്പിലുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം, ചിലപ്പോ 15 ദിവസം കൂടുമ്പോൾ ഒക്കെയാണ് തേച്ചു കുളി. ഒരു നാഴി എണ്ണയെങ്കിലും വേണം തേച്ചു കുളിക്കാൻ. ഈ എണ്ണയായിട്ട് ഭാരതപ്പുഴയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ എണ്ണ മുഴുവൻ ദേഹത്തിൽ പിന്നെ തേച്ച് പിടിപ്പിച്ച് തയ്യാറായിട്ടാണ് കുളി കഴിഞ്ഞു വരിക. തലമുടി നല്ല ദിവസം നോക്കിയിട്ടേ ചെയ്തു. ആശാനെ കാണുമ്പോൾ തന്നെ നമ്മൾ ആകെന്ന് പേടിച്ച് വിറച്ച് ഒരു രൂപത്തിലാണ്. ചിലപ്പോൾ ചില ശബ്ദം ഉണ്ടാക്കും. ആ ശബ്ദം നമുക്ക് വലിയൊരു പേടി സ്വപ്നമായിരുന്നു. എന്തായാലും ആ മഹാനായ കലാകാരന്റെ കൈകൊണ്ട് തൊട്ടവരൊന്നും താളം ഇല്ല അയാൾക്ക്, തീരില്ലാത്ത ഒരാളാണ് എന്ന് പറഞ്ഞ് സമൂഹം തള്ളിയിട്ടുള്ള ആൾക്കാർ പോലും ഈ കല കൊണ്ട് 90 വയസ്സുവരെയും 95 വയസ്സുവരെയും ജീവിച്ച പാരമ്പര്യമുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത്രയും കൈപുണ്യമുള്ള ഒരു മഹാനായിരുന്നു എന്റെ ഗുരുനാഥൻ കലാമണ്ഡലം അപ്പുകുട്ടി പൊതുവാള ആശാൻ. ഇനി അദ്ദേഹത്തിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ കലാപ്രകടനങ്ങളെ കുറിച്ചൊക്കെ ഞാൻ കൂടുതൽ പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഈ സ്റ്റേജിൽ തന്നെ ഞാൻ 3-4 പ്രാവശ്യം അദ്ദേഹത്തിനെ കുറിച്ച് അനുമോദിച്ച് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഒ എൻ വി സാറിനൊക്കെ വലിയ കാര്യം ആയിരുന്നു ഒരു കാലത്ത്. ഇന്ന് കലാമണ്ഡലത്തിൽ ഞാൻ വന്നിട്ട് ഈ ഇതിന്റെ മുകളിൽ, ഈ പ്രസംഗപീഠത്തിന്റെ മുകളിൽ കൈ വയ്ക്കുന്നത് 7 കൊല്ലത്തിന് ശേഷം ഇന്ന് എന്റെ ഗുരുവിന്റെ പേരും പറഞ്ഞുകൊണ്ടുള്ളൊരു ദിവസമാണ്. ഞാൻ വൈസ് ചാൻസലറോ രജിസ്ട്രാളോ ഇവിടെ എന്തെങ്കിലും ഒന്ന് സൂചിപ്പിക്കണമെന്നുണ്ടായിരുന്നു. അതിനൊരു കാരണമുണ്ട്, പറയാതിരിക്കാൻ നിർത്തിയില്ല. ഇവിടെ പല്ലാവൂർ അപ്പുമാരാർക്കും ആര്യപ്പറമ്പ് ശിവരാമ പുതവാൾക്കും ഫെല്ലോഷിപ്പ് കൊടുത്ത സമയത്ത് അവർക്കൊരു നന്ദി മൈക്കിന്റെ മുമ്പിൽ വന്ന് പറയാൻ ശക്തിയില്ല. അവര് കുട്ടിപ്പാഴി സേവ വൃത്തിയായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാ കാര്യങ്ങളും എല്ലാ കലകളുമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. അവരുടെ സുഹൃത്തുക്കളും അവരുടെ ആരാധകരും ഒക്കെയാണ് സദസ്സിലിരിക്കുന്നത്. എങ്കിലും മൈക്കിന്റെ മുമ്പിൽ വന്ന് 2 വാക്ക് പറയാൻ അവർക്കെന്ന് വെക്കേണ്ട, ഇവിടെ ഉണ്ടായിരുന്ന ആശാന്മാരിലും 90% അതുണ്ടായിരുന്നില്ല. ഇതെന്നെ ഓർമ്മപ്പെടുത്തിയത് സുരേന്ദ്രൻ സാറിന്റെ പ്രസംഗത്തിൽ വന്ന ചില കാര്യങ്ങൾ ആണ്. ഇതൊന്ന് മാറ്റിയെടുക്കണം എന്ന് ഒരു മനസ്സിലൊരു തോന്നൽ വന്നു. ഷർട്ട് ഇട്ടിട്ട് കളരി പോകണം എന്നത് ഒരു തോന്നൽ വന്നു. ഇതിൻ്റെയൊക്കെ ഒരു കാരണക്കാരൻ ഞാനായിരുന്നു. ഏതായാലും അതിന് ഏറ്റവും സപ്പോർട്ട് തന്നത് പത്മനാരാശാനായിരുന്നു. ഇത് ഞാൻ ഇപ്പോഴും പറയാൻ കാരണം, ഈ പറയുന്നത് അവര് ചെണ്ടയുടെ മുകളില് അല്ലെങ്കിൽ മദ്രത്തിന്റെ മുകളില് എന്ത് വേണമെങ്കിൽ ചെയ്യും, പക്ഷെ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മറ്റവനെ ബോധ്യപ്പെടുത്താനുള്ള കഴിവില്ലായിട്ടുണ്ട്. ഒരിക്കൽ ഒരു യാത്രയിൽ ഫ്രാൻസിലാണ്, ഒരു ഡെമോൺസ്ട്രേഷൻ വേണം, ചെണ്ട വേണം, മദ്ദളം വേണം, പാട്ട് വേണം, പക്ഷെ കയ്യടി എനിക്കാണ് കിട്ടിയത്. അത് വളരെ ഗംഭീരമായിട്ടുള്ള കയ്യടി കിട്ടി. എന്താ കാരണം? ഞാൻ താരതമ്യം ചെയ്തുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ വേഷം
ദി ത ത ത ദി ത ത ത ദി ത ത ത ദി ത ത ത അങ്ങനെ ഒരു വഴി. ഇനി ഇതന്നെ വേഷക്കാര് തെയ്ഹി ത തീ തെയ്ഹി ത തോം തോം എന്ന് പറഞ്ഞിട്ടൊരു സാധകത്തിന്റെ ഒരു മുറിയുണ്ട്. അതിന് ത ത തി തി ഒക്കെ ഈരണ്ടെണ്ണം ഈരണ്ടെണ്ണമായിട്ട് അത് തെയ്ഹി ത തി തി തെയ്ഹി ത തോം തോം എന്നാവുമ്പോഴേക്കും ത ത തി തി തോന്തോന്ന ത ത തി തി തോന്തോന്ന ഇത് ബന്ധപ്പെടുക കൈയുടെ അഞ്ച് കളി. അപ്പോൾ ഇതൊക്കെ തമ്മിൽ തമ്മിൽ ബന്ധിപ്പിച്ചും കൊണ്ടുള്ള ഒരു പഠന സമ്പ്രദായ രീതി പഴയ ആചാര്യന്മാര് ചിട്ടപ്പെടുത്തി ഇവിടെ വെച്ചു. ഇത് നമുക്ക് ഒരു കലാകാരൻ കൈകാര്യം ചെയ്യുന്ന ആൾക്കെ ഇത് കൃത്യമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ പറയാൻ പറ്റും. ഇവിടെ ഇപ്പൊ സുരേന്ദ്രൻ സാർ പറഞ്ഞ ഒരു കാര്യം ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ചെണ്ടാമന്ദലങ്ങളുടെ കൂട്ട് അല്ലെങ്കിൽ തിമലയും മദ്ദളവുമായിട്ടുള്ള കൂട്ട്, ഈ കൂടുക കൂടുക എന്നൊരു പറയുന്ന ഒരു പ്രയോഗമുണ്ട്. ഇത് അക്ഷരങ്ങൾ കുറവും കൃഷ്ണൻകുട്ടി പൊതുവളാശാന്റെ ഭാഷയിൽ നാല് പറയേണ്ടിടത്ത് ഒന്ന് പറഞ്ഞ് നാലിന്റെ വലിപ്പം ഉണ്ടാക്കുക എന്നൊരു തത്വമുണ്ട്. അതിൽ ഒന്ന് പറഞ്ഞ് നാലിന്റെ അനുഭവം ഉണ്ടാക്കി തീർക്കലാണ് മദ്ദളത്തിന്റെ ചുമതല. ഇത് ധരിച്ചു വെച്ചവര് എത്ര പേരുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ രണ്ട് കൈയും ഒരേ സമയത്ത് ഒരു വാദ്യത്തിന്റെ മുകളിൽ വീഴുന്നത്, ഇത്രയൊക്കെ വാദ്യങ്ങളുള്ള ഈ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു സംവിധാനമുള്ള ഒരു വാദ്യം വേറെയില്ല. വേണമെങ്കിൽ അത് നിർബന്ധമായിട്ട് ഒന്ന് ചെയ്യിപ്പിക്കുന്നു എന്നല്ലാതെ കണ്ട് അതിന്റെ നിയമവശത്ത് കൂടെ ഇല്ല. ഈ അക്ഷരത്തില് ദീർഘണ്ട് മുർക്കണ്ട് ദീം എന്ന് വായിച്ച് അത് ഇവിടുന്ന് തുടങ്ങി ദീർഘിടത്തൊക്കെ തരകാം ചെണ്ട മുള്ളു പൊട്ടി കിടത്തൊക്കെ തരങ്ങണ ദീം ഈ ഇത് കിടന്നു നീണ്ടു. ഇത് ഇതിന്റെ ഈ ഓങ്കാര ശബ്ദം, ഈ ഓങ്കാരത്തെ കുറിച്ച് വലിയ ലോകപ്രസിദ്ധമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ആൾക്കാർ ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരു വിഷയമാണ്. ഈ ഓങ്കാര ശബ്ദം പുറപ്പെടുപ്പിക്കുന്നതിൽ നമ്മുടെ ഈ മദ്ദളത്തിനുള്ള പ്രസക്തി മറ്റൊരു വാദ്യകലയിലും ഞാൻ കണ്ടിട്ടില്ല. ഇതാണ് പഞ്ചവാദ്യത്തിന്റെ ഏറ്റവും വലിയ അഴക്, കഥകളി മേളത്തിന്റെ അഴക്. ഇത് കൃത്യമായിട്ട് ചെയ്യുമ്പോൾ അത് തുറന്നു കൊട്ടേണ്ട അടുത്ത് തുറന്നു കൊട്ടുക, വക്കത്ത് കൊട്ടേണ്ടത് വക്കത്ത് കൊട്ടുക, കൊത്തി കൊട്ടേണ്ട അടുത്ത് കൊത്തിക്കൊട്ടുക, ഇതൊക്കെ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് പറഞ്ഞ് മറ്റവനെ ബോധ്യപ്പെടുത്തണം, അവിടെയാണ് നമ്മുടെ അവാകത. ഇത് കലാകാരന്മാർക്ക്, കേരളീയ കലാകാരന്മാർക്ക്, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ആൾക്കാർക്ക് ഒട്ടും സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് അവര് പലതും നേടാതെ പോയി. ഒരു യാത്രയില് വീണ്ടും യാത്രയിലേക്ക് പോവാം, ഇന്ത്യ ഫെസ്റ്റിവലാണ്, 1985 മറ്റാണ് രാജീവ് ഗാന്ധിയാണ് പ്രധാനമന്ത്രി. അപ്പോ ഞങ്ങൾ വിവിധ ഗ്രൂപ്പുകളായിട്ട് രവിശങ്കറിന്റെ നേതൃത്വത്തിൽ ഒന്ന്, ഉമയാൾപുരത്തിന്റെ നേതൃത്വത്തിൽ ഒന്ന്, അങ്ങനെ വിവിധ രീതിയിൽ നമ്മളൊക്കെ ബിജു മഹാരാജിന്റെ കൂടെയാണ് ഞങ്ങൾ കഥകളിക്കാരിൽ പോണത്. അദ്ദേഹത്തിന്റെ രണ്ട് ദിവസം ഇതിന്റെ ഇടയിൽ ഫ്രാൻസിലെ പരിപാടി ഉണ്ട്, പോണം. ആദ്യം ഈ സോളോ ഐറ്റം ഉമയാൾപുരം ശങ്കർ എന്ന് പറയുന്ന ഗിഞ്ചറ ആർട്ടിസ്റ്റ്, ഇവർ രണ്ടുകളും മാത്രമേ ഉള്ളൂ, അതാണ് ആദ്യത്തെ പരിപാടി. ഗംഭീര കയ്യടി ഉണ്ടാവും, ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. പക്ഷെ ഇദ്ദേഹത്തിന് ഈ രണ്ടു ദിവസത്തെ പരിപാടിക്ക് പോണം ഫ്രാൻസിലേക്ക്. എന്ത് ചെയ്യും? നമ്മുടെ മാനേജർമാരായിട്ട് ബന്ധപ്പെട്ടു. അപ്പോഴേക്ക് ദൈവാദിനത്തിന് ഒരു മന്ത്രി അവിടെ വന്നുപെട്ടു, അദ്ദേഹമായിട്ട് ചർച്ച ചെയ്തു, അദ്ദേഹത്തിന് പോവാൻ അനുവാദം കിട്ടി. ആ സ്ഥാനത്ത് മേളപ്പദം അവതരിപ്പിച്ചു, പുറപ്പാടും മേളപ്പദം. ശങ്കരൻ നമ്പ്രാന്തി ഇന്നിവിടെ ഇരിക്കുമ്പോൾ എനിക്ക് അറിഞ്ഞൂടെ കലാനിലയം ഉണ്ണികൃഷ്ണൻ പാട്ട് ഞങ്ങൾ മേളുമായിട്ട് കൈകാര്യം ചെയ്തു. പിറ്റേ ദിവസം പത്രത്തിലടക്കം ഈ ചണ്ടാമത്തലങ്ങളും ഈ പാട്ടും നിൽക്കുന്ന ബ്ലോക്കായിരുന്നു പത്രത്തിൽ, മെയിൻ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ വന്നത്. ഇത് എങ്ങനെയോ വീണ് കിട്ടിയിട്ടുള്ളൊരു ഭാഗ്യം. ആരാ മഹാനായിട്ടുള്ള പത്മവിഭൂഷൺ ബഹുമതി വരെ വാങ്ങിയിട്ടുള്ള ഉമയാൾപുരം ചെയ്യേണ്ട പരിപാടി അദ്ദേഹത്തിന്റെ പകരക്കാരായി ഞങ്ങൾ ഈ ചണ്ടാമത്തലങ്ങളുടെ മുകളിൽ പ്രയോഗിച്ചത് കണ്ടപ്പോ അവിടെ കിട്ടിയിട്ടുള്ള ഒരു അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നമ്മുടെ വാദ്യകലകളെ മുഴുവനും ആർക്കും ഒരു മാന്യതയില്ല, മാന്യത കൊടുക്കാറില്ല,
കണ്ടമാനം ഉണ്ട്, ആ സേവിക്കാൻ പോകുക എന്ന് പറയുന്ന ഒരു ഏർപ്പാടുണ്ട്. ഇതൊക്കെ നമുക്ക് അപാകതകളുടെ ഒരു ഭാഗമായി വരും. എല്ലാം മറ്റൊരു പറഞ്ഞതിന് വിധേയരായി നിൽക്കുക. നമുക്ക് നമ്മുടേതെന്ന് പറയാൻ തയ്യാറുള്ള രണ്ടോ മൂന്നോ വ്യക്തികൾ ഉണ്ടായിരുന്നു, അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ വിഷയത്തിലേക്ക് കടക്കാത്തതിൻ്റെ കാരണം ശിവനാചാര്യനും സുരേന്ദ്രൻ സാറും കൂടെ അദ്ദേഹത്തിൻ്റെ തൊഴിൽപരമായിട്ടുള്ള സിദ്ധികളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ ഇതിനെ മറികടന്ന് പറയുന്നത് ശരിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങളൊന്ന് സ്പർശിച്ചു പോകണം. അങ്ങനെ ആശാൻ പോകാത്തതോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാരമ്പര്യത്തിലുള്ള ആൾക്കാർ പോകാത്തതോ ആയിട്ടുള്ള വിദേശ രാജ്യങ്ങളും പൊതുവിലെ കുറവാണ്. ഈ വിദേശ രാജ്യങ്ങളിൽ മുഴുവൻ ഇതിനെ നമ്മളെ മാനിക്കണോ എന്ന് വരുമ്പോൾ, വിദേശികൾ പറയുമ്പോഴാണല്ലോ നമുക്ക് എല്ലാത്തിനും വലിപ്പം. നമ്മുടെ ആൾക്കാർക്ക് പറയുന്നതിൽ നമ്മളൊരു ഒരു മുണ്ട ഓണപ്പട കൊടുത്താൽ നമ്മൾ സംതൃപ്തരായി. കവർ തരില്ല, ചുരുട്ടി പിടിച്ച് ലേശം ഒരു പൈസ കുറച്ച് പൈസയും കയ്യിൽ തരും, സന്തോഷമായി നമ്മൾ മടങ്ങി. ഇത്രയുള്ളൂ നമുക്ക് ലക്ഷ്യം. മറ്റവൻ അതല്ല. അതിന് കുറച്ച് അതിൻ്റേതായിട്ടുള്ള രീതിയുണ്ട്. അവർ കൈകാര്യം ചെയ്യുന്ന തൊഴിൽ എന്താണ് എന്ന് ആസ്വാദകനെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഷയുടെ കുറവുണ്ട്, തൻ്റെയുടെ കുറവുമുണ്ട്. ഈ തൻ്റെയുടെ കുറവ് നമ്മളെ കുട്ടിക്കാലം മുതൽക്ക് ഉണ്ടാക്കി തീർക്കുന്നത് ഇവിടുത്തെ ഒരു പേടിച്ച രീതിയിലുള്ള ഒരു സമ്പ്രദായ രീതി ഉണ്ടായിരുന്നു. ഒരിക്കലും ഇവിടെ ഒരു കഥകളി ഭാഗവതിൽ ഒരു മീറ്റിൻ്റെ ഇടയിൽ കയറി പറഞ്ഞു, ആശാന്മാരുടെ കൈത്തരിപ്പ് മാറ്റാനുള്ള ഒരു ഉപകരണങ്ങളാണ് ഞങ്ങൾ വിദ്യാർത്ഥികളത്. ഇവിടുത്തെ ഒരു മീറ്റിങ്ങിൽ ഈ സ്റ്റേജിൽ പറഞ്ഞതാണ് സത്യതായിരുന്നു. എൻ്റെ ഈ വലതുഭാഗം ചുണ്ട് കുറച്ച് കനുള്ള ഒരു മുട്ടിയോട്ട് ഇറങ്ങതാ പറയാൻ പറ്റുമോ? ഒരു മുട്ടിയോ ഇന്നാണെങ്കിൽ ഗുരുനാഥന് ശിക്ഷ കിട്ടും, ഇതാണ്. പക്ഷെ ഞങ്ങൾക്കത് അതുകൊണ്ടാണെന്ന് ഞാൻ ജീവിക്കുന്നതെന്ന ബോധത്തിലാണ് ഞാൻ മുന്നോട്ട് നീങ്ങുന്നത്. അങ്ങനെയുള്ള ഒരു ഗുരുശിഷ്യ ബന്ധങ്ങളുണ്ടായി. എന്താണ് ഇനി ഗുരുശിഷ്യ ബന്ധം? അതൊന്ന് പറയാം. ഈ ഇവിടെ രാവുണ്ണി മനോഹരനാശാന്റെ കളരി, അപ്പുകുട്ടി പുതുവളാശാനും കൃഷ്ണൻകുട്ടി പുതുവളാശാനും ഇവിടെ വിദ്യാർത്ഥികളായിട്ട് വരുന്നത് വരുമ്പോൾ തന്നെ കേളി വൃത്യമായിട്ട് കൊട്ടാം. പഞ്ചവാദ്യം അത്യാവശ്യം കൊട്ടിയിരുന്നു. ഈ സമയത്താണ് വെങ്കിച്ച സ്വാമികൾ കലാമണ്ഡലത്തിലേക്ക് വരുന്നത്. അദ്ദേഹം കൂടെ ആശാനെയും കൊണ്ടുപോകും. രാവുണ്ണി മേനോനാശാൻ കൃഷ്ണൻകുട്ടി പൊതുവളെ വെള്ളിനിഴയിൽ നിന്നും കൊണ്ടുവന്നു. അവരും അദ്ദേഹം ഇതുപോലെ തായമ്പേക്ക് കൊട്ടിയിരുന്നു. ക്ഷേത്രവാദ്യ വിഷയങ്ങളായിട്ട് എല്ലാം കൈകാര്യം ചെയ്തിരുന്നു. അതുകൊണ്ട് അവരെ പഠിപ്പിക്കാനും വിഷയങ്ങൾ ഉണ്ടാക്കി തീർക്കാനും പെട്ടെന്ന് സാധിച്ചു എന്ന് മാത്രമല്ല, ഒരു 20 വയസ്സൊക്കെ ആകുമ്പോഴേക്കേ അവർ കേരളം മുഴുവൻ നിറഞ്ഞു നിന്നു എന്നുള്ളതാണ് സത്യം. പൊതുവാൾമാരുടെ മേളം, കൃഷ്ണനായരുടെ വേഷം, ഇത് രണ്ടും ഇവിടെ ഒക്കെ പറയാൻ പറ്റുന്ന ആൾക്കാർ ഇന്നത്തെ ആശാന്മാരിൽ പലവരും ഇവിടെ ഉണ്ട്. കലാമണ്ഡലമുണ്ടോ എന്ന് ചോദിച്ചാൽ കലാമണ്ഡലം കൃഷ്ണനായരുണ്ടോ എന്നാണ്. പൊതുവാൾമാർ മേളത്തിനുണ്ടോ? ചില പ്രദേശങ്ങളിൽ പ്രത്യേകം ചോദിച്ചിരുന്നതാണ്, അനുഭവമാണ്, കേട്ടുകേൾവിയല്ല. അത്ര പ്രമായിരുന്നു അവരെ ഒരു കാലത്ത്. ഞാൻ ഇവിടെ ഒന്ന് ചെറുതായിട്ട് പെട്ടെന്ന് ഓർമ്മ വരാത്തത് കൊണ്ടാണ്. ഇനി ഇതിൻ്റെ ഒരു കാര്യം കൂടി പറയും പോന്നു. ഇവിടെ എല്ലാവർക്കും കലാമണ്ഡലമായിട്ട് ബന്ധപ്പെട്ടവർക്കൊക്കെ അറിയാം എങ്കിലും ഈ ഒരു ശ്ലോകം ഞാൻ ഒന്ന് ചൊല്ലട്ടെ. ഈ ഇവിടെ ഇത് പറയാൻ കാരണം നമുക്ക് പിന്നെ ആശാന്റെ വിഷയങ്ങളെ കുറിച്ച് ചുറ്റിനെ കുറിച്ച് വരെ ശിവാശനോട് സൂചിപ്പിച്ചു. ചുറ്റിൻ്റെയൊക്കെ കഥ പറഞ്ഞാൽ ഒരു 4 കൊട്ടിലധികം ഒരു ചുറ്റ് ഉപയോഗിക്കില്ല. അത് കഴിഞ്ഞാൽ ഒരു പെട്ടിയുണ്ട്, ആ പെട്ടിയിൽ അതിടും. ഈ പഴയ ചുറ്റുകൾ കൊണ്ടുപോകാനായിട്ട് ചില ശിഷ്യന്മാരിവിടെ പ്രത്യേകമായിട്ട് വരും. അവർ വന്ന പഴയ ചുറ്റുകൾ മുഴുവൻ എടുത്തു കൊണ്ടുപോകും. അവർ കൊല്ലങ്ങളോളം അത് ഉപയോഗിക്കും. ഇന്നത്തെ കൂടുതലുള്ള ഈ പുതിയ പശകളൊന്നുമില്ല. പച്ചരി വെള്ളത്തിലിട്ട് നനച്ച് അരച്ച് കുറുക്കി ആ പശ കൊണ്ടാണ് ഈ വെളുത്ത തുണിയിൽ ഇത് തേച്ച് കയ്യിൻ്റെ മുകളിൽ പിടിപ്പിക്കുക. ഒന്ന്, ഈ ചുറ്റ് ഇപ്പോൾ കൊട്ടുന്ന ആൾക്കാർ മുഴുവൻ ഞാനുൾപ്പെടെ ഒക്കെ ഒരു ഉരുണ്ട സമ്പ്രദായത്തിലാണ്. പക്ഷേ ആശാന്റെ ചുറ്റ് കൊട്ടുന്ന ഭാഗം പതിഞ്ഞും കൊണ്ടാണ്. അത് ഉണ്ടാക്കുമ്പോൾ തന്നെ ചെയ്യും. ആദ്യത്തെ ഇത് കഴിഞ്ഞാൽ അടിച്ചു, നിലത്തടിച്ചു, അവിടെ പരത്തി.
ഈ വീണ്ടും അതിന്റെ മുകളിൽ വീണ്ടും തുണിയിട്ടും അതുവേ അരച്ചു നിർത്തി. ഈ ചുറ്റ് കൊല്ലങ്ങളോളം ഉപയോഗിച്ച ശിഷ്യന്മാരുണ്ട്, അശം ചെയ്യില്ല. അതുപോലെ വിദേശത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ മുകളിൽ ഒരു ചെറിയ കുസൃതിത്വം ചെയ്യും. നമ്മുടെ ഇന്ത്യൻ പതാകയുടെ ഒരു രൂപത്തിൽ കുറച്ച് പച്ചയും ചുവപ്പും ഒക്കെ ചേർത്ത് അങ്ങനെ ചെയ്യാറുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗം. ഇനിയിപ്പോൾ ഇവിടെ സംഗീതമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഞങ്ങളുടെ വിഷയത്തിൽ കഥകളി മേളത്തിൽ മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടാത്ത ചില കാര്യങ്ങൾ. ഒരു കലാശം ഒരു സ്ത്രീവേഷ കലാശമാണെന്നിരിക്കട്ടെ, ആ കലാശം കഴിയുമ്പോൾ ആശാൻ ചാപ്പിലെ കൊണ്ടുപോയി കൊടുക്കും. മദ്ദള വിദ്യാർത്ഥികൾ കൊച്ചാശാന്മാർക്കൊക്കെ വേണമെങ്കിൽ ശ്രദ്ധിക്കാം. ഗതീം ദീം നദീം കിട്ടത്തക്ക തകണ ദീം എന്നാണ് കൊട്ടേണ്ടത്. ഇതാണ് നമ്മൾ പഠിപ്പിക്കുക. പക്ഷേ ആശാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ, അത് കൊണ്ടുപോയിട്ട് അവസാനത്തെ ഇത് ചാപ്പിൽ കൊണ്ടുപോയി അവിടെ ശ്രുതിക്ക് അനുയോജ്യമായ രീതിയിൽ അത് അവിടെ ചെയ്യും. അതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം പാട്ടുകാർക്കാണ്. കാരണം ഇല്ലെങ്കിൽ ഈ മദ്ദളത്തിൻ്റെ ഈ തുറന്ന ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് ശ്രുതി ചേർത്ത് പാടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട്. അത് ആശാൻ ചെയ്യുമ്പോൾ അത് പാട്ടുകാർക്ക് അത് നമ്പീശംബാബു ഭയങ്കര താല്പര്യമായിരുന്നു. ഉന്നീഷ ഒക്കെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ കടക്കും, അങ്ങനെ ചെയ്താൽ താല്പര്യമാണ്. പിന്നെ ഈ നാല് പറയേണ്ടിടത്ത് ഒന്നാന്ന് പറഞ്ഞില്ലേ, കൈ നടക്കാത്ത പ്രശ്നമല്ല. ഇപ്പൊ ഗതീങ്ക തത്താക്കിണ ഗതീങ്ക തത്താക്കിണ ഗതീം ഗതീങ്ക തത്താക്കിണ ഗതീം വിദ്യം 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 വിദ്യ വിദ്യം അണകണ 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 ഗിള അണകണ എന്നല്ലാതെ ആശം വേറൊന്നും കൊട്ടില്ല. അത് വക്കത്താണ് കൊട്ട്. അത് കഴിഞ്ഞാൽ ഗിള എന്ന് പറയുമ്പോഴേക്കും അത് നടുക്കിലേക്ക് തുറന്നിങ്ങോട്ട് കൊട്ടുമ്പോൾ അപ്പുണ്ടാവുന്ന ഒരു അനുഭവമുണ്ട്, ആ മേളക്കൊഴുപ്പ്. ഈ മേള ഈ കമ്പോസിങ് അത് സ്വാമികളാവട്ടെ ആശാനാവട്ടെ അല്ലെങ്കിൽ അതിന് മുമ്പുള്ളവർ ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ ഒരു യോജിപ്പ് അത് കൊട്ട് കേട്ടാൽ നമുക്കറിയാം, ഏ അയാൾ ഇന്നലെ കൊട്ടിയത് തന്നെയല്ലേ ഇപ്പം ഇന്നും കൊട്ടണത് എന്ന് പറയും. പക്ഷെ ഇന്നലെ കൊട്ടിയത് തന്നെ കൊട്ടിലാണ് 101 ആവർത്തിച്ച ക്ഷീരബല നമ്മൾ അറിയില്ലേ, കന്നുകാലികളെയും പറ്റിയും കാലം മുറിഞ്ഞ കന്നുകാലികളെയും പറ്റിയും. ഈ ക്ഷീരബല തേച്ചിട്ട് ആ കന്നുകാലികളെ അടുത്ത കണ്ടത്തിലേക്ക് കൂട്ടാൻ കൊണ്ടുപോകുന്ന അനുഭവം എനിക്ക് എൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ട്. ആ ക്ഷീരബലയുടെ മഹത്വം അതാണ്. അതുപോലെ തന്നെയാണ് രാമകൃഷ്ണരാശൻ്റെ ഉത്ഭവം. കുട്ടിക്കാലത്ത് ഈ 11 വയസ്സിൽ കാണുന്ന ഉത്ഭവം തന്നെയായിരുന്നു അദ്ദേഹം മരിക്കുന്ന 87 വയസ്സിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നും ചെയ്തിരുന്നത്. പക്ഷെ അതിൻ്റെ ഒരു രസീയത്വം അതിൻ്റെ ഒരു മഹത്വം ഉണ്ടല്ലോ. അതിപ്പോൾ ഇതുപോലുള്ള ആൾക്കാർ പറയുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കും. അത് അപ്പോൾ എപ്പോഴും ഒരു വ്യക്തത കൃത്യമായിട്ടുണ്ടാവുക എന്നുള്ളത് ഒരു വിഷയമാണ്. അതിൽ ഏറ്റവും ശ്രദ്ധാലുവായിരുന്നു ഈ 3 പേരും. ഇനി ഞാൻ ആ ഒരു ശ്ലോകം എൻ്റെ ചെറിയ മനസ്സിൻ്റെ ഉള്ളിൽ വിട്ടിതരാണ് സാർ പറയുന്നത്, എങ്കിലും പറയട്ടെ. ൃത്തത്തിലത്രേ രസികത ശിവരാമനു ഹാ കേളു നാനാ കേളിയിലോലൻ ഹസിപ്പൂ കഥകളിയെ മുതാ മാധവൻ മദ്യഭക്തൻ കൃഷ്ണൻ നിഷ്ണാതനായി ഗോഷ്ഠിയിൽ അറുമടിയ പിള്ളരെന്ന് അഭ്യസിപ്പോർ സത്ശിഷ്യാപാദനത്തിൽ കരിതരുചി കലാമണ്ഡലം തോറ്റുപോകും. മഹാകവിയുടെ ശ്ലോകമാണ് ഇത്. എന്തിന് എഴുതി ഈ ശ്ലോകം എന്നുള്ളതല്ലേ. ആദ്യത്തെ ബാച്ച് 10 വിദ്യാർത്ഥികൾ ഗുരുഗോവിനായർ കേളുനായർ മാധവൻ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മഹത്തുക്കൾ ഒരു 10 പേരിവിടുന്ന് ആദ്യത്തെ ബാച്ച് കോഴ്സ് കഴിഞ്ഞു പോയി. എല്ലാവരും കോഴ്സ് കഴിയുമ്പോഴേക്കന്നെ ഓരോരോ വഴികൾ കണ്ടെത്തി. ശിവരാം രക്ഷാനൃത്തത്തിൽ എന്ന് പറയുന്നത് ആനന്ദശിവരാമനെ ഉദ്ദേശിച്ചാണ്. മാധവൻ എന്ന് പറയുന്ന ആള് മദ്രാസിലെ സിനിമാ രംഗമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ഈ 8 പേരും പോയി കഴിയുമ്പോഴാണ് മഹാകവിക്ക് തോന്നി ഇനിയുള്ളവരെ പറഞ്ഞുവിട്ടാൽ ശരിയാവില്ലേ. അങ്ങനെയാണ് കൃഷ്ണനാരായശാനെയും നമ്പീശനാശാനെയും ഇവിടെ പിടിച്ചു നിർത്തിയത്. ആ കൃഷ്ണനാണ് കലാമണ്ഡലത്തിൻ്റെ കലാമണ്ഡലത്തിനും കൃഷ്ണനായരും കൃഷ്ണനായർക്ക് കലാമണ്ഡലം. അതുതന്നെ സംഗീതത്തിൻ്റെ കാര്യത്തിൽ നമ്പീശംബാബുവിൻ്റെ ശിഷ്യ പ്രശിഷ്യ പാരമ്പര്യമല്ലാതെ ഒരു കഥകളി സംഗീതം ഇപ്പോൾ ഒരു സ്ഥലത്തും കേൾക്കാനില്ലാത്ത ഒരു രീതി വന്നു. ഇത് 10 പേരും കഴിഞ്ഞു. 2-ാമത്തെ ബാച്ചാണ്
രാമൻകുട്ടി നായരാശാനിൽ നിന്ന് തുടങ്ങുന്നത്. ഒരു ദിവസം ഈ ചെറുതുരുതി ഭാഗത്ത് ആ പരിസരത്ത് കലാമണ്ഡലത്തിന്റെ പരിസരത്ത് മുഴുവൻ ഉള്ള ആൾക്കാർ മുഴുവൻ അലാറം വെച്ചിട്ടൊന്നുമല്ല കാലത്ത് എഴുന്നേൽക്കുക, കലാമണ്ഡലത്തിലെ കുട്ടികളുടെ സാധകം കേട്ടിട്ടാണ് ഉണരുക. ഞങ്ങൾക്ക് കുറെ കുടുംബങ്ങളെ ആ കാലത്ത് അറിയാതുകൊണ്ട് പറയാം. അങ്ങനെ വരുമ്പോൾ ഒരു ദിവസം ഇങ്ങനെ കുട്ടികൾ എണ്ണീക്കാൻ വൈകി കുറച്ച് കേട്ടില്ല. മഹാകവിയാണെങ്കിൽ കാലത്ത് വളരെ നേരത്തെ എഴുന്നേറ്റാണ് ഇരുന്ന് കുറെ എഴുത്തൊക്കെ ഉണ്ട്. ഒരു ദിവസം നോക്കുമ്പോൾ കലാമണ്ഡലത്തിൽ നിന്ന് ശബ്ദം കേൾക്കില്ല. കാര്യസ്ഥനെ വിളിച്ചു, കാര്യം അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോ ഇല്ല, ശബ്ദം കേൾക്കുന്നില്ല എന്നാൽ അപ്പ എഴുതിയ ശ്ലോകമാണത്. ഇത് ആ ശ്ലോകം എഴുതി ഈ കാര്യസ്ഥന്റെ കയ്യിൽ കലാമണ്ഡലത്തിലേക്ക് കൊടുത്തയച്ചു. രാവണി മേനോൻ ആശാനോട് ഇത് വായിച്ച് കുട്ടികൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂ എന്നും കൂടി കൂട്ടത്തിൽ കൂടെ എഴുതിയിരുന്നതേ. രാവണി മേനോൻ ആശാനല്ലേ പറയണത്, പിന്നെ പറയാനുമില്ലല്ലോ. വള്ളത്തോളല്ലേ പറയണത്, രാവണി മേനോൻ ആശാൻ വായിക്കണം, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അദ്ദേഹത്തിന് ഒരു വലിയൊരു വേദന ഉണ്ടായിരുന്നു. ഈ 10 പേരും അതിൽ 8 പേര് പോയി കഴിഞ്ഞു. ഇപ്പോഴും തൻ്റെ മനസ്സിനിണങ്ങിയ രീതിയിലുള്ള കുറച്ച് ശിഷ്യന്മാര് അല്ലെങ്കിൽ കഥകളിക്കാരുണ്ടായില്ലോ എന്നൊരു വേദന അദ്ദേഹത്തിന് ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരോടും അദ്ദേഹത്തിന് വാത്സല്യമാണ്. 2 പേജെങ്കിലും കുറേ മാറ്റം വരും, ആ കുട്ടികൾ സാധകത്തിന് തന്നെ എഴുന്നേൽക്കാത്ത ഒരു രൂപം വന്നു. നിങ്ങൾക്കൊക്കെ മനസ്സിലാവാനും കൂടിയാണ് ഞാൻ ഇത് പറയുന്നത്. പക്ഷെ ഈ ശ്ലോകം രാവണി മേനാശാനാണ് പറഞ്ഞ് കുട്ടികളെ കണ്ട് ഫലിപ്പിച്ചപ്പോ മനസ്സിലാക്കിപ്പിച്ചപ്പോ പിന്നെ ഒരിക്കലും അവരോടത് പറയേണ്ടി വന്നിട്ടില്ല. അവര് വാശി വേണം നാശത്തിനല്ല വളരാൻ വേണ്ടിയിട്ടാണ് എന്ന ആശയത്തോടു കൂടി പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ ഒരിക്കലും സാധകത്തിന്റെ പ്രശ്നം ഉണ്ടായില്ല, പിന്നെ ശബ്ദം കേൾക്കാത്ത പ്രശ്നം ഉണ്ടായില്ല. കലാമണ്ഡലം കളരി സുഭിക്ഷം. അതാ വരുന്നു പരശുരാമൻ രംഗത്തേക്ക്. ആദ്യത്തെ പേച്ചിൽ ഒരു പൂതനകൃഷ്ണൻ വന്നു, 2-ാമത്തെ പേച്ചിലിതാ വരുന്നു. കൃഷ്ണനായരുടെ സമകാലികനാണെന്ന് അംബിശൻ ഭാഗവതരെ എങ്കിലും കൃഷ്ണൻകുട്ടി പൊതുവാളോടും അപ്പുകുട്ടി പൊതുവാളോടും രാമൻകുട്ടി നായരോടുമാണ് കൂടുതൽ പ്രിയം. ഈ 4 കുട്ടി അംബിശൻ കുട്ടി എന്നാണ് അത്ര അന്ന് അദ്ദേഹത്തെ വിളിക്കുക എല്ലാവരും. ഈ 4 പേരും കൂടി മഹാകവിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ആചാര്യന്മാരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിട്ടപ്പെടുത്തിയതാണ് പരശുരാമൻ, സീതാസമരം പരശുരാമൻ. ഈ പരശുരാമൻ അതിനു മുമ്പുണ്ട്, പക്ഷെ അതൊക്കെ കിരീടമൊക്കെ വെച്ച് മനയോലൊക്കെ തേച്ച് അങ്ങനെ രൂപമാണ്. അത് മാറ്റി ഈ രൂപത്തിലാക്കി ഇവരുടെ നമ്പിശംഭാഗവതരുടെ പാട്ട്, രാമൻകുട്ടി നരേശന്റെ ചൊല്ലിയാട്ടവൃത്തി, അതിന്റെ താളത്തിന്റെ പിടിപ്പ്, അവരെ മുഴുവൻ കൂട്ടി ഘോഷിച്ച് എന്തെന്നില്ലാത്ത അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരു കാഴ്ച. അങ്ങനെ പൊതുവാള് കുട്ടികളും നമ്പിശംഭാഗവതരും രാമൻകുട്ടി നായരാശാനും കേരളത്തിന്റെ കണ്ണിലുണ്ണികളായി തീർന്നു. ഈ കഥകളി മേളത്തിന്റെ ഈ പൊതുവാള് കുട്ടികളുടെ, അപ്പുകുട്ടി പൊതുവാളുടെയും കൃഷ്ണൻകുട്ടി പൊതുവാളുടെയും ഉത്സാഹം കഴിഞ്ഞില്ല. ഇത് പുറപ്പാടും മേളപ്പത്തിനും അരങ്ങത്തേക്ക് പോയി കഴിഞ്ഞാൽ വെളുപ്പാങ്കാലത്ത് വരെ ഒരു ദുര്യോധനവോ ദക്ഷയാകോ ബാലിവതോ ആണ് കഥ എങ്കിലും ആ ഡബിൾ മേളം കൂടി കഴിഞ്ഞ് ഇവര് വിശ്രമിക്കും വെച്ചാൽ അതിന്റെ ഇടയിൽ വിശ്രമമുണ്ട് എങ്കിലും പുറത്തേക്ക് പോകും. അത് നാടുനായരുടെ ദുശാസനം എന്നൊക്കെയാണ് കൃഷ്ണനായരുടെ രൗദ്രവിമനോ അല്ലെങ്കിൽ അതിനുശേഷം വന്ന ഗോപേഷന്റെയൊക്കെ രൗദ്രവിമനൊക്കെ ആണെങ്കിൽ പിന്നെ പറയണ്ട, പുതുവളാസന്മാര് പോവില്ല. അങ്ങനൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ മേളത്തിനെ കവർ ചെയ്ത് അങ്ങനെയല്ല ഇങ്ങനെ എന്ന് പറയാൻ ഇന്ന് വരെ ശിവാശൻ കൂടെ പലതും പറഞ്ഞ കൂട്ടത്തിൽ ഇതൊക്കെ പറഞ്ഞു, ഇത് പറഞ്ഞില്ലെങ്കിലും അത് പറഞ്ഞു. ഇങ്ങനൊരു മേള സംവിധാന രീതി, ഇങ്ങനൊരു മേള യോജിപ്പ് വേറെ ഒരാളും ഒരു സ്ഥലത്തും ഒരു ചെയ്തിട്ടില്ല എന്നുള്ളത് 65 കൊല്ലത്തെ കഥകളി അനുഭവത്തിൽ ഞാൻ പറയുകയാണ്. അധികം പറ്റായി എങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്നും കൂടി പറയട്ടെ. ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളത് അറിയാത്തവരറിയില്ല. അപ്പോ അങ്ങനെ എന്ത് ചെയ്യണോ അതിൻ്റെ ഒരു തീർമ, അതിൻ്റെ ഒരു വ്യക്തത, അതിൻ്റെ ഒരു വൃത്തി. ഇനി 2 ആസ്വാദകർ പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. പൂമ്പള്ളിമണിക്കൽ 6-ാം തമ്പുരാൻ ഒരിക്കൽ നരേണ അപ്പുകുട്ടി അടന്തക്കൂറിന് കാലിടർന്നത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇല്ല, കൊട്ടാറുണ്ട് എന്ന അടന്തക്കൂറിന്റെ കാലം അപ്പുകുട്ടി
മാധവൻ നായരുണ്ട്, നാരായൺ നായരുണ്ട്, അപ്പുകുട്ടിയുണ്ട്, തിച്ചൂർ മണിയമ്പണിക്കരുണ്ട്, കടവല്ലൂർ അരവിന്ദാക്ഷുണ്ട്, അഞ്ച് പേര് കൂടിയുള്ളൊരു കേളിയാണ്. മാധവൻ നായരോട് പറഞ്ഞത്രേ, ഇന്ന് അപ്പുകുട്ടി തുടങ്ങട്ടെ. ആ അടന്തക്കോർ കാലിട്ട് ആ അടന്തക്കോറിന്റെ മഹിമ ആറാം തമ്പുരാൻ എത്ര എത്ര പറഞ്ഞിട്ടും മതി വരുന്നില്ല. അതിൻ്റെ ആ എണ്ണങ്ങളുടെ തീർമാവ് വ്യക്തത, അതിൻ്റെ ആ വൃത്തി, ആ കൈപിടുത്തം അടക്കം. ഈ നാല് വിരലും ഒരുപോലെ കൈ മദ്ദളത്തിൽ വീഴുന്ന പശുവാശം വഴിയിരിക്കേണ്ട, നാല് വിരലും ഒരുപോലെ കൈ വീഴുന്ന എത്ര മദ്ദളക്കാരുണ്ട് എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയാം. നിയമമാണ്. അതുപോലെ ഇടച്ചിട്ട് ഈ വട്ടത്തിൽ നിന്ന് ഉള്ളിലേക്ക് ഒരു തരത്തിലും കടക്കരുത്. ഇടച്ചിട്ട് മദ്ദളത്തിൽ നിന്ന് ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ശബ്ദം അടയും, അതിന് കൃത്യത വേണം. ഇതാണ് തൃക്കൂർ രാജേട്ടന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒരു കാര്യമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അതൊക്കെ അവരൊക്കെ ഈ അപ്പുകുട്ടിപ്പ തോളാസൻ പാണിയോട് ഭയങ്കര അതാണ് അദ്ദേഹത്തിൻ്റെ തൃക്കൂർ രാജേട്ടന്റെ ഏട്ടൻ ഇവിടെ ആശാന്റെ ശിഷ്യനായിരുന്നു ഉണ്ണികൃഷ്ണൻ, ഡൽഹിയിലാണ് ഉണ്ടായിരുന്നത്. ഈ നമ്പീശം കുട്ടികേശന്റെ സീനിയറായിരുന്നു. അങ്ങനെ കൊട്ടിന്റെ ഭാഷ ഇങ്ങനെ തീർമയോടുകൂടി ഇത്ര വ്യക്തതയോടുകൂടി ചെയ്യുന്ന മാധവൻ നായരുടെ കൊട്ടിനെ കുറിച്ചൊന്നും നമുക്ക് പറയാനറിയില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടുണ്ട് പക്ഷേങ്കിലും. എന്നാൽ ശിവാശം പറഞ്ഞതുപോലെ നാരായൺ നായർക്കായാലും ചാലക്കുടി നമ്പീശനായാലും അപ്പുകുട്ടി പുതോളാശാനായാലും അവരുടെ ആരാധ്യനായ ഗുരു എന്നൊക്കെ പറയട്ടെ, അത് മാധവൻ നായരാണ് താനും. ഈ മാധവൻ നായർക്ക് ഇവരെ മൂന്നാളെയും ഒരേ രീതിയിലുള്ള പ്രിയായിരുന്നു. മാധവൻ നായർ മരിച്ചപ്പോഴും ഇതുപോലെ ഒരു അനുശോചനം ഇവിടെ കലാമണ്ഡലത്തിൽ, പഴയ കലാമണ്ഡലത്തിൽ നടന്നതായിട്ട് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. അപ്പോൾ ഈ മാധവൻ നായരുടെ സമ്പ്രദായ രീതി എന്നും വാദ്യകലാകാരന്മാർക്ക് പ്രിയായിരുന്നു. അത് പ്രത്യേകിച്ച് അപ്പുകുട്ടി പുതുവാളാശാനൻ എന്ന് പറയാതിരിക്കാൻ എനിക്ക് നിവൃത്തിയില്ല. ഇങ്ങനെ പറയാൻ തുടങ്ങിയ പല കാര്യങ്ങളും ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ വരുമ്പോൾ പറയാം. ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യത്തിൽ മുഴുവൻ എനിക്കത് വ്യക്തത പോരായിയുണ്ട്. അപ്പോൾ ഇതുവേണം നമുക്ക് കുറച്ചു കൊണ്ട് എന്തൊക്കെ പഠിച്ചിരുന്ന ഒരു കാലത്ത് ഒറ്റ ശ്ലോകങ്ങളൊക്കെ പഠിക്കാൻ വലിയൊരു താല്പര്യമായിരുന്നു. ഇപ്പം അത് മറന്നുപോകും, അതിനാണ് തോന്നുന്നു കയ്യിലെടുത്തത്. അപ്പോൾ എന്ത് പറഞ്ഞാൽ കൃഷ്ണൻകുട്ടി പൊതുവാളും അപ്പക്കുട്ടി പൊതുവാളും രാമൻകുട്ടി നായരും കൃഷ്ണൻ നായരും നമ്പീശം ഭാഗവനും ഈ അഞ്ചു പേര് മറ്റുള്ളവരെ ആരെയും താഴ്ത്തിക്കെട്ടാനോ വലുതാക്കി പറയാനോ ഇതിനൊന്നുമല്ല. ഈ അഞ്ചു പേരും കഥകളിയുടെ കണ്ണിലുണ്ണികളായിരുന്നു കഥകളി ആസ്വാദകർക്ക് അന്നും ഇന്നും. അശാൻ മരിച്ചിട്ടിപ്പോ 18 ഇത്രയും കൊല്ലങ്ങളായി. അതിലും കൂടുതൽ പോയി മുമ്പ് പോയി കൃഷ്ണൻകുട്ടി പുതോളാസൻ. കൃഷ്ണൻകുട്ടി പുതോളാസൻ പോയിട്ടും ഏതാണ്ട് 30 കൊല്ലം. പക്ഷേ അവര് ഇന്നും കഥകളി എന്ന് പറഞ്ഞാൽ ഇവരെ ഈ നാലഞ്ച് പേരെ ഓർക്കാതെ കണ്ട് ഒരാൾക്ക് മുന്നോട്ട് പോകാൻ ഇന്നു വരെ സാധിച്ചിട്ടില്ല. അത് പോണം, അതിന് അവസരം ഉണ്ടാവട്ടെ, പുതിയ തലമുറ ആ വഴിക്കും ചിന്തിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ പ്രസംഗം ഞാൻ ഇവിടെ നിർത്തുന്നു. നമസ്കാരം, നന്ദി.